Hello guys, welcome back to our YouTube channel Nandu's World. It's me, Nandana. Appo nammude innathe pudhiya video like ellavarkkum swagatham. Innathe video endanennu vechal oru spiral ring enganeyanu undakkavunnathana nammude innathe video. Appo nammude veettil undavunna sadhanangalokke konde engane bangiyayittu namukku oru spiral ring undakkunna enganeyanu njan ningalkku kaanichu tharan povunnathu. Appo innathe videos ningalkku ishtayittundengil like cheya, share cheya, comment cheya, subscribe cheya, adhe pole thanne thottadathulla bell button koodi enable cheythu adil all enna option kaakkiya kanjale ഞാനിരുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോൻ്റെ അകത്തേക്ക് പോകാം. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് കുറച്ച് ചിരട്ടകളാണ് കേട്ടോ. ഈ ചിരട്ടേൻ്റെ വൈഭാഗത്തുള്ള ഇതില്ലേ ചകരി, അത് പോക്കാൻ വേണ്ടി നമ്മളൊരു സാൻഡ് പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് ഇത് നമ്മൾ ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പെയിൻ്റ് അടിക്കുന്നതും കൂടി ഉണ്ട് കേട്ടോ. ചിരട്ടയ്ക്ക് കുറച്ച് ഒരു ഭംഗിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഒരു നല്ല ഭംഗിയാവണമെങ്കിൽ ജസ്റ്റ് ഇത് സാൻഡ് പേപ്പർ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് സ്ക്രബ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ എല്ലാ ചിരട്ടകളും എന്ത് ചെയ്യുക, സ്ക്രബ് ചെയ്തെടുത്ത് നന്നാക്കി എടുത്തു കൊണ്ടുവരാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പെയിൻറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു കറക്റ്റ് പെയിൻ്റാണ് ഞാൻ എല്ലാ ചിരട്ടയ്ക്കും അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ചിരട്ടകളും ഇതേപോലെ സ്ക്രബ് ചെയ്ത് ബ്ലാക്ക് കളറ് പെയിൻ്റാണ് ഞാൻ അടിക്കുന്നത്. ബ്ലാക്ക് കളറ് പെയിൻ്റ് അടിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ എല്ലാ ചിരട്ടകളും നല്ല ബ്ലാക്ക് കളറ് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല ബ്ലാക്ക് കളറാണ് അടിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ളത് ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബ്ലാക്ക് കളറ് പെയിൻ്റ് അടിച്ചത്. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടമുള്ളത് അതടിക്കാവുന്നതാണ് കേട്ടോ. അപ്പം പെയിൻ്റൊക്കെ അടിക്കുമ്പോഴേക്ക് തന്നെ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്, നല്ലൊരു ഫിനിഷിങ് ലുക്കായിട്ടുണ്ടല്ലേ ചേട്ട. അപ്പോൾ ഇനി നമുക്കിനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത് എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു നെയ്ലോൺ ത്രെഡാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ചിരട്ട ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെയ്ലോൺ ത്രെഡ് യൂസ് ചെയ്തത്. അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിൻ്റെ ഇതുപോലെയുള്ള മൂന്നെണ്ണം ചിരട്ട ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം ഇങ്ങനെ മൂന്ന് ഭാഗമാക്കുക. ജസ്റ്റ് ഇതേപോലെ മൂന്ന് ഭാഗമാക്കിയിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര എടുക്കുക. ഇതേപോലെ എത്രയാണ് കേട്ടോ ഞാൻ ഇതിൽ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് പിന്നെ മുറിച്ചു കൊടുക്കുക. ഈ ഇതിൻ്റെ ഫസ്റ്റ് തെറ്റുണ്ടാവല്ലോ, ആ തെറ്റത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കെട്ടിടുക. ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ തെറ്റും ഉണ്ടാവുമല്ലോ, ഇതാ ഈ തെറ്റത്തും ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യുക, ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നേരത്തെ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ച ചിരട്ട ഉണ്ടാവുമല്ലോ, ആ ചിരട്ട എന്ത് ചെയ്യുക, ഇതിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, എല്ലാ ചിരട്ടയും ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഹാങ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നമ്മൾ ഇതേപോലെ എല്ലാ ചിരട്ടയും ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താണ് നെക്സ്റ്റ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ഫാനിൻ്റെ റിംഗ് ആണ് കേട്ടോ. ആ ഫാനിൻ്റെ റിങ്ങും നമ്മൾ സെയിം ചിരട്ടയ്ക്ക് അടിച്ച പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും സെയിം കളറ് പെയിൻറ്റ് അടിക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബ്ലാക്ക് കളറ് പെയിൻറ്റ് തന്നെ അടിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് നിങ്ങൾക്ക് അടിക്കുക കേട്ടോ, വൈറ്റ് വേണമെങ്കിൽ അതടിക്കുക, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തർ ഇഷ്ടമാണ്. ഇനി ഞാൻ അടുത്തത് എന്ന് പറഞ്ഞത് ഇതൊന്ന് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാങ്ങിങ് ഹുക്കാണ് ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തത് കേട്ടോ. ഈ ഹാങ്ങിങ് ഹുക്ക് മറ്റേ ഇതിലൊക്കെ അവൈലബിൾ ആണ്, കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഈ ഹാങ്ങിങ് ഹുക്കും ഞാൻ സെയിം കളർ ബ്ലാക്ക് കളർ തന്നെയാണ് എടുത്തത്. കാരണം ബ്ലാക്ക് തന്നെയാകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാവല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഹാങ്ങിങ് ഹുക്കും ബ്ലാക്ക് കളർ എടുത്തത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി അടുത്തത് ഇത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം. ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഈ സ്പൈറൽ റിങ് ഇതേപോലെ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള എല്ലാ കോക്കോണട്ട് ഷെൽസും ഇതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അത് താങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇത് വേണം. അതുകൊണ്ട് ഇത് നല്ല ടൈറ്റാക്കിയിട്ട് നല്ലോണം സെറ്റാക്കി കെട്ടണം. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ മുകളിൽ ഓരോ ചിരട്ട എങ്ങനെയാണ് ഹാങ് ചെയ്യുന്നത്, എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതേപോലെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് ഈ ഓരോ കോക്കോണട്ട് ഷെല്ലും ഒന്നിന് താഴെ ഒന്നുള്ള രീതിയിൻ്റെ അകത്ത് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഓരോ കോക്കോണട്ട് ഷെല്ലും തമ്മിലുള്ള ഗ്യാപ്പ് ഏകദേശം ഒരു 5 സെൻറ്റിമീറ്റർ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ ഷെല്ലും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ കോക്കോനട്ട് ഷെല്ലിൻ്റെ ഇടയിൽ ഒരു 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് കേട്ടോ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തത്. പക്ഷേ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഫിനിഷിങ് തോന്നില്ല, അതിന്
വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഓരോ ഇതും നെയിൽ ത്രെഡും ഇങ്ങനെ മുന്നോട്ട് ബാക്കി വന്നത് നമ്മളിങ്ങനെ ഓരോന്ന് ഇങ്ങനെ മുറിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു വൃത്തിയായിട്ട് തോന്നും. നമ്മൾ സ്പൈറൽ റിംഗ് ഇതാ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആക്കി സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള നെയിൽ ത്രെഡൊക്കെ അങ്ങനെ മുറിച്ച് ഒക്കെ റെഡി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് മണ്ണ് നിറച്ചു കൊടുക്കണം. അപ്പൊ മണ്ണ് നിറയ്ക്കുന്ന അതിൻ്റെ അകത്ത് എന്താ കോട്ടിംഗ് മിക്സ് എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാധാ മണ്ണും അതിൻ്റെ അകത്തേക്ക് ഇവിടെ ഉള്ള വളം എന്ന് പറയുന്നത് ആറ്റങ്കാട്ടാണ്. നിങ്ങൾക്ക് എന്ത് വളം വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഇവിടെ ഇതുള്ളതുകൊണ്ട് ഇതിട്ട് കൊടുത്തേ ഉള്ളൂ. ഈ മണ്ണിൻ്റെ ഒരിത് നമുക്ക് എന്ത് ചെയ്യുക, ആ കോക്കനട്ട് ഷെല്ലിൻ്റെ അകത്ത് നിറച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഓരോ കോക്കനട്ട് ഷെല്ലിൻ്റെ അകത്ത് നമ്മൾ മണ്ണ് നിറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ അകത്ത് നമ്മൾ ഇതേപോലെ നമുക്ക് മണ്ണ് നിറച്ചു കൊടുക്കാം. അപ്പം നമ്മളിതാ സ്പൈറൽ റിംഗ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ നിറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ചെടി സെലക്ട് ചെയ്യണം. നടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ചെടി സെലക്ട് ചെയ്യണം. അപ്പം ഞാൻ ഏത് ചെടിയാണ് ഇതിൻ്റെ അകത്ത് നടുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ ടർട്ടൽ വൈനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം റീപോർട്ടൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തു നിന്ന് ഓരോന്ന് ഇങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് നടുക. അപ്പോൾ അതാ നമ്മൾ ആ ടർട്ടൽ വൈൻ്റെ മുകളിൽ നിന്ന് കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്തു നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ടർട്ടൽ വൈൻ മുറിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അതേപോലെ നമുക്ക് ഇതേപോലെ എല്ലാം നമുക്ക് വെച്ചു. അപ്പോൾ നമ്മളെല്ലാ ഇതിൻ്റെ അകത്തും എല്ലാ കോക്കനട്ട് ഷെല്ലിൻ്റെ അകത്തും ടർട്ടൽ വൈനൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കുറച്ച് ചെറിയ രീതിയിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എങ്ങനെയാണ് നമ്മൾ എങ്ങനെ ഒരു നല്ല വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു സ്പൈറൽ റിംഗ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അനാബിൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.